ഇപ്പൊ ഉണ്ടല്ലോ പ്രഭു, ഉണ്ട്. ഇപ്പൊ ഞാൻ കണ്ടല്ലോ പേര്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉണ്ട്. ചോദ്യം ഞാൻ അന്നേരം മെസ്സേജ് ഇട്ടിട്ടുണ്ട് പ്രഭുവിന്. ഇടും പ്രഭു, ഇട്ടോളൂ. ഒരു കാര്യം ചെയ്യുമോ, ബുക്ക് എടുത്തോളൂ. എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. മാതാജി തുടങ്ങിക്കോളൂ, ബുക്ക് എടുത്തിയാണ്. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ പരമാത്മനേ നമ്മൾ തന്നെ പറഞ്ഞ ഇതിലെ 37-ാമത്തെ ശ്ലോകം വരെ എന്തിനെ കുറിച്ചാ പറയുന്നെന്നാ പറഞ്ഞേ? 32 മുതൽ 37-ാമത്തെ ശ്ലോകം വരെ ഭക്തിയെ കുറിച്ചല്ലേ? എല്ലാ എല്ലാ പാതകളിലും വെച്ച് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തി യോഗയാണ്. അതിൽ സാധനാ ഭക്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. 33 മുതൽ 37-ാമത്തെ ശ്ലോകം വരെയുള്ളതിലാണ് സാധനാ ഭക്തിയെ കുറിച്ച് പറയുന്നത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഓസ്പീഷ്യസ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള കാര്യത്തിനാണ് നമ്മൾ ഓസ്പീഷ്യസ് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള പാതയാണ്, മാർഗമാണ് ഏതാണ് നമുക്ക് ഭക്തിയോഗ. അതിൽ സാധനയിലൂടെയാണ് നമ്മൾ ആദ്യം ഭക്തിയോഗ പ്രാക്ടീസ് ചെയ്യാണ്. അല്ലെ? സാധന എന്ന് പറയുമ്പോ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പൊ അതിൽ നമ്മൾ ഏതുവരെ വായിച്ചായിരുന്നു? അത് തീർത്തു മാതാജി. മറ്റേത് തീർത്തു മാതാജി. ശ്ലോകം 34 34. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ബ്രഹ്മ കാർസിന്യേന ത്രിരാനുഷ മനീഷയാം തദധ്യയാ അധ്യവസ്യത് കൂടസ്ഥോ രതിരാത്മന്യതോ ഭവേത്. ഭഗവാൻ ബ്രഹ്മ കാർസിന്യേന ത്രിരന്യക്ഷ്യ മനീക്ഷയാ തദയ്യവസ്യത്. അവിടെ അവിടെ വേണ്ട കേട്ടോ. തദധ്യ വസ്യതന്നെ ഈ ബുക്കിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ബുക്ക്, എന്റെ ബുക്കിൽ ഇവിടെ കിടക്കുന്നുണ്ട്. സദസ്യ വസ്യ കൂടസ്ഥോ രതിരാത്മന്യതോ ഭവേത്. പക്ഷെ സംസ്കൃതത്തില് ഇല്ല. പദാനുപദാർത്ഥം ഭഗവാൻ ശ്രേഷ്ഠനായ ബ്രഹ്മദേവൻ ബ്രഹ്മ വേദങ്ങൾ കാർസിന്യേന സംഗ്രഹത്താൽ 3 പ്രാവശ്യം അന്വേഷ്യ സൂക്ഷ്മമായി പരിശോധിച്ചു. മനീഷയ പണ്ഡിതോദ്യതായ ശ്രദ്ധയോടെ അധവസ്യാത് അതിന് നിശ്ചയം വരുത്തി. കൂടസ്ഥ മനസ്സിന്റെ ഏകാഗ്രതയാ രതി ആകർഷണം ആത്മൻ ആത്മനി പരമദിവോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ യഥ ഏതാൻ ഭവേത്. അത് അപ്രകാരം സംഭവിക്കുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പിന്നെ വേറെ ഒരു മാർഗവും ഇല്ല, ഇത് മാത്രമാണ്. ഇത് ഏതാണ്? ബ്രഹ്മാവിന് നൽകിയിട്ടുള്ള ഏതാണ്? നീതി എന്നാണ്, അല്ലെങ്കിൽ നീതി എന്ന് നമുക്ക് പറയാം. അതിനെ കുറിച്ചാണ് ഇവിടെ 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ്? എല്ലാ വേദങ്ങളെയും 3 പ്രാവശ്യം ബ്രഹ്മാവ് പഠിച്ചു എന്നാണ് പറയുന്നത്. വേദങ്ങളെ 4 വേദങ്ങളല്ല. അപ്പൊ 4ആയിട്ട് ബ്രഹ്മദേവൻ തന്നെയാണ് വിഭജിച്ചത്. ഒരൊറ്റ വേദത്തിന് ബ്രഹ്മദേവൻ തന്നെയാണ് 4ആയിട്ട് വിഭജിച്ചത്. എല്ലാവർക്കും പഠിക്കാനും സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകുന്നതിന് വേണ്ടി, കുറച്ചും കൂടെ ലളിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ബ്രഹ്മദേവൻ വേദങ്ങളെ 4ആയിട്ട് വിഭജിക്കുകയും ശിഷ്യന്മാർക്ക് പകർത്തു കൊടുക്കുകയും അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിന്റെ വേദാംഗങ്ങളും
അതെല്ലാം അവർ തന്നെയാണ് കൈകാര്യം ചെയ്തത്. അതിലും ചരിത്രം, ഉപനിഷത്ത്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചാർജ് കൊടുത്തതായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്ത് ബ്രഹ്മദേവൻ വേദത്തിനെല്ലാം ഓരോന്നിനെയും 3 പ്രാവശ്യം പഠിച്ച് ഗൃഹസ്ഥമാക്കി. അപ്പൊ നമ്മൾ ഇവിടെ ഒരു പ്രാവശ്യം വായിച്ചങ്ങ് വിടുന്നു. ബ്രഹ്മദേവൻ ഇത്രയും ബുദ്ധിയുള്ള ഭഗവാൻ പകർന്നു കൊടുത്ത ആളാ അല്ലെ? ആ വേദങ്ങൾ ഹൃദയത്തിലോട്ട് പകർന്നു കൊടുത്തിട്ടും എന്ത് ചെയ്തു എന്നാണ് 3 തവണ സ്ക്രൂട്ടിനി ചെയ്തു എന്നാണ് പറയുന്നത്. സ്ക്രൂട്ടിനൈസ് ചെയ്തു എന്ന് വെച്ചാൽ സൂക്ഷ്മ പരിശോധന നടത്തിയാണ് പഠനം നടത്തിയത്. ഓടിച്ചു വിടുകയല്ല ചെയ്തത്, സ്ക്രൂട്ടിനൈസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആ കാര്യമാണ് ഇതിൽ പറയുന്നത്. വെച്ചാൽ അത്രയ്ക്ക് ഗൃഹസ്ഥമാക്കി അല്ലേ? അതാണ് ശ്രേഷ്ഠ വ്യക്തിത്വമായ ബ്രഹ്മദേവൻ. ശ്രേഷ്ഠ വ്യക്തിത്വമാണ് എന്ന് വെച്ചാൽ മഹാപണ്ഡിതനും ഒക്കെയാണ് അല്ലെ? അദ്ദേഹത്തിൻ്റെത് പൂർണ്ണ ശ്രദ്ധയോടും ഏകാഗ്രതയോടും, അതാണ് സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞത്. ശ്രദ്ധയോടും, പരീക്ഷയ്ക്ക് സ്ക്രൂട്ടിനിക്ക് ടീച്ചേഴ്സിനെ നിർത്തത്തില്ലേ, അതുപോലെ ശ്രദ്ധയോടും ഏകാഗ്രതയോടും കൂടി വേദങ്ങളെ 3 പ്രാവശ്യം പാരായണം ചെയ്യുകയും അവയെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അഭിനിവേശമാണ് ധർമ്മത്തിന്റെ അത്യുന്നതമായ പരിപൂർണതയെന്ന് നിശ്ചയം വരുത്തുകയും ചെയ്തു. അപ്പൊ വെറുതെ അല്ല ഭഗവാനോട് സമർപ്പണം ചെയ്തത്. 3 പ്രാവശ്യം തറവ് ലേണിംഗ് ആണ് അല്ലെ? അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്? ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി ഭഗവാനോടുള്ള അഭിനിവേശമാണ്, ഭഗവാനോട് അത്യധികം ഉള്ള ആകർഷണമാണ് അല്ലെ? ഭഗവാനെ ഒഴിയാതെ നമുക്ക് ഭഗവാനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലെത്തുന്നത്. അതാണ് ധർമ്മത്തിന്റെ അത്യുന്നതമായ പരിപൂർണത എന്ന് മനസ്സിലാക്കി എന്നാണ്. അപ്പൊ ബ്രഹ്മദേവൻ പോലും നല്ലതായിട്ട് പഠനം നടത്തിയാണ് ഒരു തീരുമാനത്തിലെത്തിയത് അല്ലെ? ഭഗവാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രം അങ്ങനെ അപ്പടി വിശ്വസിച്ചല്ല ചെയ്തത്. ഭഗവാനോട് മമത കൂടുന്നതിന് വേണ്ടി, ആസക്തി കൂടുന്നതിന് വേണ്ടി ഭഗവാൻ പകർന്നു കൊടുത്തത് ശരിക്കങ്ങ് പഠിച്ചിട്ടാണ് ഭഗവാന് ആണ് എല്ലാം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭാതർക്കെതിരെ പരമപുരുഷന്റെ ഗുണപരമായ അവതാരമായ ബ്രഹ്മദേവനെ പരമവേദ പ്രാമാണികനായി ശ്രീശുഖദേവ ഗോസ്വാമി സൂചിപ്പിക്കുന്നു. അപ്പൊ എന്താണ് ഇവിടെ ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള അതോറിറ്റി ആരാണ്? ബ്രഹ്മദേവനാണ് അല്ലെ? ഭഗവാൻ ഹൃദയത്തിൽ പകർന്നു കൊടുത്ത് അദ്ദേഹം പഠനം നടത്തി ഗൃഹസ്ഥമാക്കിയതാണ് അല്ലെ? ഹൃദയസ്ഥമാക്കിയതാണ്. ഭൗതിക സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവനെ വേദങ്ങൾ അഭ്യസിപ്പിച്ചിരുന്നു. ബ്രഹ്മദേവൻ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും നേരിട്ട് വേദോപദേശം സ്വീകരിച്ചുവെങ്കിലും ഭാവി പഠിതാക്കളുടെയും, അപ്പൊ എന്തിനാ പഠിച്ചതെന്ന് അവിടെ പറയുന്നത്, ഭാവി പഠിതാക്കളുടെയും ജിജ്ഞാസ ശമിപ്പിക്കാൻ ഒരു വിദ്യാർത്ഥിയെ പോലെ, സാധാരണ എല്ലാ വിദ്യാർത്ഥികളും ചെയ്യുന്നത് പോലെ വേദങ്ങൾ 3 പ്രാവശ്യം പാരായണം ചെയ്തു. അപ്പൊ നമ്മളും പഠിക്കുന്ന പാഠഭാഗങ്ങൾ 3 പ്രാവശ്യമെങ്കിലും നമ്മൾ മിനിമം അല്ലെ ചെയ്യണം. ബ്രഹ്മാവ് 3 ചെയ്തപ്പോൾ നമ്മൾ അതിനേക്കാളും ചെയ്യണം അല്ലെ? വേദ ഉദ്ദേശങ്ങളിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് പൂർണ്ണ ശ്രദ്ധയോടെ അദ്ദേഹം അഭ്യസിക്കുകയും സമഗ്ര പ്രക്രിയയും സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരിശുദ്ധനും അഗൈതവ ഭക്തനുമായി തീരുകയാണ്. സർവധർമ്മ തത്വങ്ങളുടെയും പരമ പരിപൂർണത സാക്ഷാത്കാരമെന്ന് നിശ്ചയം വരുത്തുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് പരിപൂർണ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആർക്ക് സമർപ്പിതനാകണം? ഭഗവാന് സമർപ്പിതനാകണം. അപ്പൊ ഭഗവാന്റെ ഭക്തനായിട്ട് അകൈതവ ഭക്തനാകണം എന്ന് വെച്ചാൽ കലർപ്പില്ലാത്ത, ഒരു മാലിന്യവും ഇല്ലാത്ത, അതായത് അങ്ങേയറ്റം ഭഗവാനെ വിശ്വസിക്കുന്ന അല്ലെ ഒരു ഭക്തനായിട്ട് മാറണം. പിന്നെ പരിശുദ്ധനായിരിക്കുകയും വേണം അല്ലെ? എന്നിട്ട് എന്താ പറയുന്നത്? സർവധർമ്മ തത്വങ്ങളുടെയും പരമ പരിപൂർണത സാക്ഷാത്കാരം എന്ന് നിശ്ചയം വരുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനാണ് എല്ലാ ധർമ്മ തത്വങ്ങളുടെയും പരിപൂർണ സാക്ഷാത്കാരം. അപ്പൊ ഭഗവാന് സമർപ്പിതനായാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൂർണ്ണത കൈവരിക്കാനായിട്ട് പറ്റും. പരമദിവ്യോത്തമ പുരുഷന് അരുളി ചെയ്യപ്പെട്ട ഭഗവത്ഗീതയിലെ അവസാന ഉപദേശമാണിത്. ആകയാൽ നമ്മൾ സമർപ്പിതനാകണമെന്ന് ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ? ആകയാൽ വേദനിർണയത്തെ എല്ലാ ആചാര്യന്മാരും അംഗീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 2:42 വിവരിച്ചിരിക്കുന്നത് പോലെ ആ നിർണയങ്ങൾക്ക് എതിരാവാൻ വേദവാദരഥർ മാത്രമാകുന്നു. എതിരായവർ എന്ന് വെച്ചാൽ വേദത്തെ ഇങ്ങനെ
അതിലെ നെഗറ്റീവ്സ് ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് ഇരിക്കുന്ന ആളുകൾ, വേദത്തിലെ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ഇരിക്കുന്നവർക്ക് മാത്രമേ എന്ത് സാധിക്കൂ? ആ വേദനിർണയത്തെ തള്ളിക്കളയാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ ആചാര്യന്മാരും അത് പാലിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് 42 ശ്ലോകം പഠിച്ചതാണ്. യാമിമ പുഷ്പിതാം വാചം പ്രപദന്ത്യം വിഭജിത മാതാജി എല്ലാരും സൗണ്ട് വരുന്നു. ഞാന് ഹരേ കൃഷ്ണ. വേറെ എവിടെയെങ്കിലും sound ഉണ്ടോ? ഹരേ കൃഷ്ണ. ഞാന് അതീര് വാദിനഹ. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ടാക്കിക്കോളൂ. ഭയങ്കര സൗണ്ട് വരുന്ന ഇവിടുന്നൊക്കെയോ. മാതാജി മ്യൂട്ടാക്കും എല്ലാവരും. എനിക്ക് ആക്കാൻ പറ്റത്തില്ല, ഞാൻ കോസ്റ്റ് അല്ല. ഞാൻ നോക്കി, അത് പറയാത്തുണ്ട്. ഞാനിപ്പോ Hand raise നോക്കിയപ്പോഴാ ചെയ്യ് ഇപ്പഴാ കണ്ടത്. മാതാജി. വസന്ത മാതാജി ഹാൻഡ് റൈസ് ചെയ്യോ? ഇപ്പൊ കണ്ടു ഞാൻ. മാതാജി ഒന്ന് എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. നോക്കിയപ്പോ ആവുന്നില്ല. അന്നേരം മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അടുത്ത 35 ശ്ലോകം ഞാൻ ഈ ഷെയർ ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്ന സമയം പോയത്. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാസ്വാത്മന ഹരിഹി ദൃശേർബുദ്ധ്യാദിഭിർഭൃഷ്ട ദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഹി. ഭഗവാൻ സർവഭൂതേഷു ലക്ഷിതാസ്വാത്മന ഹരിഹി ദൃശേർബുദ്ധ്യാദിഭിർദ്രഷ്ട ലക്ഷണൈർ അനുമാപകൈഹി. ഹരേ കൃഷ്ണ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സർവം ഭൂതേഷു ജീവസത്തകളിൽ ലക്ഷിത ദൃശ്യമാകുന്നു. സ്വാത്മന ആത്മാവിനൊപ്പം ഹരിഹി ഭഗവാൻ ദൃശ്യയെ കാണുന്നതെന്തും ബുദ്ധി ആദിഭിഹി ബുദ്ധിയാൽ ദൃഷ്ട കാണുന്നവൻ ലക്ഷണൈ വ്യത്യസ്ത അടയാളങ്ങളാൽ അനുമാപകൈഹി സങ്കല്പത്താൽ അനുമാനിക്കുക അല്ലെ സങ്കല്പിക്കുക. അപ്പൊ ഇവിടെ 35 ശ്ലോകത്തില് പറയുന്നത് ഭഗവാനെ എങ്ങനെ കാണണം എന്നുള്ളതാണ്. അപ്പൊ പ്രേമത്തിന്റെ പാത്രമാണ് ആരാ? ഭഗവാൻ അല്ലെ. പ്രേമപാത്രമായ ഭഗവാനെ നമ്മൾ എങ്ങനെ വീക്ഷിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ വ്യക്തിഗത ആത്മാവിനോടൊപ്പം ഓരോ ദിവസത്തേലും സ്ഥിതി ചെയ്യുന്നു. നാം ഈ പരമാർത്ഥത്തെ കാണുകയും ബുദ്ധിയുടെ സഹായത്താൽ സങ്കല്പിക്കുകയും ഉണരുകയും ചെയ്യുന്നു. അപ്പൊ പരമാത്മാവ് ആയിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നു. പിന്നെ നമ്മൾ ഭഗവാന്റെ ഭാഗമായ ജീവാത്മാവാണ് അല്ലെ. അപ്പൊ ഈ രണ്ട് സത്യവും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്താണ്? വ്യക്തിഗത ആത്മാക്കളാണ്, ജീവസത്തകൾ അല്ലെ. അപ്പൊ ഈ ഓരോ ജീവസത്തയോടും എപ്പോഴും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്നു എന്ന പരമാർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്തിനാ ആവശ്യത്തിന് നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. അതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ്, ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത് അല്ലെ. ആ ബുദ്ധി ഉപയോഗിച്ച് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടുണ്ട്, ആയിട്ട് ഭഗവാൻ ഉണ്ട് എന്നുള്ള കാര്യം. ഭഗവാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് ദൃശ്യനല്ലാത്തതിനാൽ ഒരുവൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കാനും അദ്ദേഹത്തിന് അതീന്ദ്രിയ പ്രേമയുത സേവന സമർപ്പണവും കഴിയുന്നത് എങ്ങനെയെന്നാണ് സാമാന്യ ജനത്തിന്റെ സാർവജനീനമായ വിതർക്കം. അത്തരമൊരു സാമാന്യ വ്യക്തിക്ക് സാമാന്യ ജ്ഞാനത്താലും അനുഭവത്താലും ഉണരുവാൻ കഴിയുന്ന ഇത് എങ്ങനെ എന്നതിന് ശ്രീശുഖ ഗോസ്വാമി ഒരു പ്രായോഗിക നിർദ്ദേശം നൽകുന്നു. സാധാരണക്കാര് പറയും നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല അല്ലെ, നമ്മുടെ ദൃഷ്ടികൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല, പിന്നെ നമ്മൾ എങ്ങനെ ആണ് അതീന്ദ്രിയ പ്രേമ സേവനം ചെയ്യുന്നത് എന്നൊക്കെയാണ് സാമാന്യരായിട്ടുള്ള ആളുകൾ ചോദിക്കുന്നത്. അതെന്താണ്? ആരാണ്? വിതർക്കികളാണ് അല്ലെ. സാർവജനീനമായ വിതർക്കം എന്ന് വെച്ചാൽ എതിർപ്പ് പറയുന്നത് അല്ലെ. അപ്പൊ അഭക്തരായിരിക്കും ഇത് പറയുന്നത്. ഭഗവാനെ കാണുന്നില്ലല്ലോ, പിന്നെ നമ്മൾ എങ്ങനെ ഭഗവാനെ അതീന്ദ്രിയ തലത്തിൽ ഭഗവാന് സേവ ചെയ്യും എന്നൊക്കെ ഒരു വെറുതെ തർക്കത്തിന് വേണ്ടിയിട്ട് ചോദിക്കും. അപ്പൊ അതിനുള്ള മറുപടി ആര് പറയുന്നു? ശിവദേവ ഗോസ്വാമി പ്രായോഗിക നിർദ്ദേശമാണ് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാനെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ നിരൂപിക്കാൻ കഴിയുകയില്ല. എന്നാൽ പ്രായോഗികമായ സേവന മനോഭാവത്താൽ ഭഗവത് സാന്നിധ്യത്തെ ഒരുവന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഭഗവത് കൃപയാൽ വെളിപാടുണ്ടാകുകയും അത്തരം ഒരു ശുദ്ധ ഭഗവത് ഭക്തന് ഭഗവത് സാന്നിധ്യം സർവ്വത എല്ലായിടത്തും അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി തരുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ ഭഗവാനുണ്ട് എന്നല്ലേ. നമുക്ക് അസുഖങ്ങൾ വരികയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ പറയും എന്താണ്, ചിലപ്പോൾ ആക്സിഡന്റ് വരികയോ ഒക്കെ അതിൽ നമ്മൾ തലനാരിലേക്ക് രക്ഷപ്പെടുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്?
ഭഗവാൻ ഉണ്ടായിരുന്നു അല്ലെ എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലായില്ലേ? നമ്മൾ ഭഗവാനെ കണ്ടോ? ഇല്ല, ഭഗവാനെ കണ്ടില്ല. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലായി. നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെ ജീവിതത്തിലെ നിത്യവും നമുക്ക് ഓരോരോ ചെറിയ കാര്യത്തിനും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിലേ സാധിക്കും അല്ലെ? ഒരു അവിശ്വാസി അത് സാധിക്കത്തില്ല അല്ലെ? പിന്നെ തർക്കിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റത്തില്ല. അതേസമയം തർക്കിക്കാനല്ല, ഭഗവാനെ വിശ്വസിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അതാണ് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് സുഖദേവ് ഗോസ്വാമി പറയുന്നത്. ബുദ്ധി പരമദിവ്യോത്തമ പുരുഷന്റെ പരമാംശത്തിന്റെ മാർഗനിർദ്ദേശമാണെന്ന് അവന് നിരൂപിക്കാൻ കഴിയും. ഒരു സാധാരണ മനുഷ്യന് പോലെ ഏവരുടെയും സംസർഗത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട്. രഥകൽപ്പനയിൽ നമ്മൾ പഠിച്ചതായിരുന്നു ബുദ്ധിയാണ് ആത്മാവിനെ നേർവഴിക്ക് നയിക്കുന്നത് അല്ലെ? ഇതാണ് ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ നിന്നും എല്ലാം വിട്ടു നിൽക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ബുദ്ധിയാണ്. ആ ബുദ്ധി പരമപുരുഷന്റെ പരമ അംശത്തിന്റെ മാർഗനിർദ്ദേശമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ബുദ്ധി തന്നിരിക്കുന്ന ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുള്ള രീതിക്കും ഉപയോഗിച്ച് പ്രവർത്തിക്കാനായിട്ടാണ് ബുദ്ധി നമുക്ക് തന്നിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധിയില്ലാത്തവരെയാണ് നമ്മൾ വിഡ്ഢികളെന്ന് പറയുന്നത് അല്ലെ? അഭക്തരും അതേപോലെ സ്വാർത്ഥമതികളെയൊക്കെ നമ്മൾ എന്താണ് പറയുന്ന? വിഡ്ഢികളെന്നാണ്. മനുഷ്യജന്മം പാഴാക്കി കളയുന്ന വിഡ്ഢികൾ. ഒരു സാധാരണ മനുഷ്യന് പോലെ ഏവരുടെയും സംസർഗത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിനുള്ള മാർഗം താഴെ പറയുന്ന രീതിയിലാണ്. അപ്പൊ എന്താണ് മാർഗം എന്ന് നോക്കാം. ഒരുവന് സ്വന്തം അസ്തിത്വം ഗ്രഹിക്കാനും അവൻ വർത്തിക്കുന്നുവെന്ന സാക്ഷാത്തായി അനുഭവിച്ചറിയാനും കഴിയും. നമ്മൾ ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും അല്ലെ? അപ്പൊ മനുഷ്യൻ എന്താണ്? ജീവൻ പോകുമ്പോഴാണ് നമ്മൾ ചത്തുപോയി എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ പിന്നെ എന്താണ്? പ്രവർത്തനരഹിതമാകാം. അപ്പൊ നമ്മുടെ ഉള്ളിൽ പ്രാണൻ ഉള്ളിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. ഈ പ്രാണൻ എന്താണ്? ഭഗവാന്റെ ഒരു അംശമാണ് അല്ലെ? ആത്മാവാണ്, ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ അതെല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് സ്വന്തം അസ്തിത്വം ഗ്രഹിക്കാനും അവൻ വർത്തിക്കുന്നുവെന്ന്, ജീവിച്ചിരുന്ന് പ്രവർത്തിക്കുന്നുവെന്ന് സാക്ഷാത്തായി ശരിയായിട്ട് അനുഭവിച്ചറിയാനും അവന് കഴിയും. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് അത് അനുഭവിച്ചറിയാൻ അവന് കഴിഞ്ഞില്ലെങ്കിൽ അല്പം ബുദ്ധി ഉപയോഗിച്ച് ആ ദേഹമല്ലെന്ന സത്യം അനുഭവിച്ചറിയാൻ അവന് കഴിയും. അപ്പൊ എന്താണ്? പ്രാണനാണ് എല്ലാം എന്നുള്ളത് നമ്മൾ ഒരാളിന്റെ മരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരീരമല്ല പ്രധാനം, പ്രാണനാണെന്ന് മനസ്സിലാവും. അപ്പൊ ആ ബുദ്ധിയെങ്കിലും മനുഷ്യന് ഉപയോഗിക്കണം, മനുഷ്യനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കൈ, കാൽ, തല, രോമം, അവയവങ്ങൾ എന്നിവയെല്ലാം അവന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് അവന് സ്പർശിച്ചാൽ അറിയും. എന്നാൽ കൈ, കാൽ, തല തുടങ്ങിയവയൊന്നും അവന്റെ ആത്മാവായി പ്രതിപാദിക്കാൻ കഴിയില്ല. കാരണം എന്താ? കൈയില്ലെങ്കിലും മനുഷ്യൻ ജീവിക്കും, കാലില്ലെങ്കിലും മനുഷ്യൻ ജീവിക്കും അല്ലെ? അപ്പം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇല്ലെങ്കിലും ഒരു മനുഷ്യന് ഏറെക്കുറെ ജീവിക്കാനായിട്ട് സാധിക്കും. അതേസമയം പ്രാണം പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അതൊന്നും അല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി ഉണ്ട്. എന്നാൽ ഇവയൊന്നും അവന്റെ ആത്മാവായിട്ട് പറയാൻ സാധിക്കത്തില്ല. ആകയാൽ ബുദ്ധി ഉപയോഗിച്ചാൽ അവന്റെ ആത്മാവിനെ അവൻ കാണുന്ന മറ്റു വസ്തുക്കളിൽ നിന്നും വിശേഷിപ്പിക്കാനും വിവേചിച്ചറിയാനും അവന് കഴിയും. അപ്പൊ കൈയല്ല ആത്മാവ്, കാലല്ല ആത്മാവ് എന്നൊക്കെയുള്ള കാര്യം അവന് ബോധ്യപ്പെടും അല്ലെ? അത് വിഡ്ഢിക്കും ബോധ്യപ്പെടും. എന്ന് വെച്ചാൽ അവൻ അധികം ബുദ്ധി ഉപയോഗിച്ചില്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ അവന് കഴിയണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മറ്റു വസ്തുക്കളിൽ നിന്ന് എങ്ങനെയാണ് ആത്മാവ് വ്യത്യസ്തമായിരിക്കുന്നതെന്നാണ് വിവേചിച്ചറിയാം അല്ലെ? വ്യത്യസ്തമായിട്ട്, വിവേക ബുദ്ധിയോടെ വ്യത്യസ്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിനാൽ സ്വാഭാവികമായ നിർണയം എന്തെന്നാൽ ജീവസത്ത മനുഷ്യനായാലും മൃഗമായാലും ദ്രഷ്ടാവാണെന്നും അവനെ ഒഴികെ മറ്റെല്ലാ വസ്തുക്കളെയും കാണുന്നുവെന്നുമാണ്. അപ്പൊ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, പക്ഷെ നമ്മൾ സ്വയം നമ്മളെ കാണുന്നെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കണം അല്ലെ? അല്ലാതെ നമുക്ക് മുഴുവനായിട്ട് നമ്മളെ കാണാനായിട്ട് പറ്റത്തില്ല. പക്ഷെ മറ്റുള്ളവരെ കാണാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അതാ അവനെ ഒഴികെ മറ്റെല്ലാ വസ്തുക്കളെയും കാണുന്നു എന്നാണ് പറയുന്നത്. കാണുന്നവനാണ്. മൃഗമായാലും ദൃഷ്ടാവാണ്, കാണുന്നവനാണ്. മറ്റുള്ളവരെ എല്ലാം കാണുന്നവനാണ്. ആകെ ദൃഷ്ടാവും ദൃഷ്ടി വിഷയവും തമ്മിൽ അന്തരമുണ്ട്. ഇപ്പൊ സ്വന്തം പരിധികൾ
അപ്പുറമുള്ള കാര്യങ്ങൾ സാധാരണ ദൃഷ്ടി ഉപയോഗിച്ച് വീക്ഷിക്കുന്ന ജീവസത്തയ്ക്ക് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തി ഇല്ലെന്ന് അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇതാണ് നമ്മൾ ചന്ദ്രനെ സൂര്യനെയൊക്കെ കാണുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്കത് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ നഗ്ന ദൃഷ്ടികൾ കൊണ്ട് സാധിക്കത്തില്ല. അതിനൊക്കെ പ്രത്യേകിച്ച് ഉപകരണങ്ങളോട് കൂടിയാണ് ചന്ദ്രനെയും സൂര്യനെയൊക്കെ പഠനം നടത്തുകയാണ് അല്ലെ, അതിനെയൊക്കെ കാണണമെങ്കിൽ. അപ്പോൾ എന്താണ്, അപ്പൊ നമുക്ക് ദൃഷ്ടിക്ക് എന്തുണ്ട്, ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ സാധനങ്ങളെയും ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ നമ്മുടെ സാധാരണ ദൃഷ്ടിക്ക് ഗോചരമല്ല ഭഗവാൻ, എന്നാൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. ജീവസത്തയ്ക്ക് സ്വതന്ത്രമായി കാണാനോ ചലിക്കാനോ ഉള്ള ശക്തി ഇല്ലെന്ന് അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്ത് കാണണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് സാധിക്കൂ. നമുക്ക് എന്തൊക്കെ ശക്തി ഉണ്ടെങ്കിലും കണ്ണുണ്ടെങ്കിലും എല്ലാം നമുക്ക് ആ ദൃഷ്ടി ഉപയോഗിച്ച് കാണാനായിട്ട് സാധിക്കത്തില്ല. സാധാരണമായ നമ്മുടെ പ്രവർത്തികളും അനുഭവങ്ങളും നാനാവിധമായ സംശ്ലേഷണങ്ങളെ പ്രകൃതി നമുക്ക് നൽകിയ ശക്തിയുടെ വിവിധ രൂപങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, അതായത് കേൾവി, സ്പർശം, കാഴ്ച, രുചി, മണം, അല്ലെ, ഇന്ദ്രിയ വിഷയങ്ങൾ എന്നീ ഗ്രഹണക്ഷമമായ 5 ഇന്ദ്രിയങ്ങളും കൈകൾ, കാലുകൾ, സംഭാഷണം, വിസർജന അവയവങ്ങൾ അഥവാ വിരേചന അന്തരേന്ദ്രിയങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങൾ എന്നീ 5 കർമ്മേന്ദ്രിയങ്ങളും, മനസ്സ്, ബുദ്ധി, അഹംബോധം എന്നീ നമ്മുടെ 3 ജ്ഞാനേന്ദ്രിയങ്ങളും, അങ്ങനെ മൊത്തം 13 ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇവിടെ എന്താണ്, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ ഏതാണ്, സൂക്ഷ്മേന്ദ്രിയാണ് മനസ്സ്, ബുദ്ധി, അഹംബോധം അല്ലെ. അത് ജ്ഞാനേന്ദ്രിയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അതെന്താണ്, സൂക്ഷ്മേന്ദ്രിയങ്ങളാണ്. പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്, സൂക്ഷ്മേന്ദ്രിയങ്ങളാണ്. അങ്ങനെ 13 എണ്ണത്തിനെ കുറിച്ച് പറയുന്നു. പ്രകൃതി ശക്തിയുടെ സ്ഥലവും സൂക്ഷ്മവുമായ രൂപങ്ങളുടെ വൈവിധ്യമാർന്ന സ്ഥലമല്ല, സ്ഥൂലവും എന്നായിരിക്കും. സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപങ്ങളുടെ വൈവിധ്യമാർന്ന രചനകളാൽ നമുക്ക് നൽകപ്പെട്ടവയാണ്. അപ്പോൾ സൂക്ഷ്മേന്ദ്രിയങ്ങളും പിന്നെ സ്ഥൂലേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും സൂക്ഷ്മേന്ദ്രിയങ്ങളും ഇതൊക്കെ നമുക്ക് എന്താണ്, ഇത് വൈവിധ്യമാർന്ന രചനകളാൽ നമുക്ക് ലഭ്യമാക്കപ്പെട്ടതാണ് അല്ലെ, ഭഗവാൻ നമുക്ക് നൽകിയതാണ് ഇവയൊക്കെ. അതൊന്നും നമ്മളെ സ്വന്തമായിട്ടുള്ള നമ്മൾ ഉണ്ടാക്കിയതല്ല. അതുപോലെ തന്നെ തെളിവായതാണ് ഗ്രഹണ സമർത്ഥമായ നമ്മുടെ ദ്രവ്യങ്ങളെല്ലാം. നമ്മൾ മാറ്റർ അല്ലെ, പ്രകൃതിയെ കാണുന്ന എല്ലാ ഭൗതിക വസ്തുക്കളും എന്താണ്, അതൊക്കെ തെളിവാണ് ഭഗവാന്റെ ശക്തി നമുക്ക്, അല്ലെങ്കിൽ ഭഗവാൻ നൽകിയതാണെന്നുള്ളതിന് തെളിവാണ്. നമ്മൾ തന്നെ അവയവങ്ങളും എല്ലാം ഭഗവാൻ നൽകിയതാണ് അല്ലെ. പിന്നെ അതേപോലെ പ്രകൃതിയിൽ കാണുന്നവയെല്ലാം ഭഗവാൻ നൽകിയതാണ്, ദ്രവ്യങ്ങളെല്ലാം ഭഗവാൻ നൽകിയതാണ്. അതായത് ദൃശ്യവിഷയങ്ങളെല്ലാം തന്നെ പ്രകൃതി ശക്തികൾ ആവിഷ്കരിക്കപ്പെട്ട അക്ഷയമായ മാറ്റങ്ങളുടെയും സംശ്ലേഷണങ്ങളുടെയും രൂപങ്ങളുടെ ഉൽപാദനങ്ങളല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചത് ഭഗവാനാണ് അല്ലെ, ബഹിരംഗ ശക്തി. ആ ഭൗതിക പ്രകൃതിയിലാണ് ഏതൊക്കെ വരുന്നത്, ഈ അക്ഷയമായ മാറ്റങ്ങളുടെയും സംശ്ലേഷണങ്ങളെ. അപ്പൊ എല്ലാം എന്താണ്, പരസ്പരം യോജിച്ചും എല്ലാം പ്രതികരിക്കുമ്പോഴാണ് വരുന്ന ഓരോ പ്രവർത്തനങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ അതാണ് ഇതെല്ലാം ഭഗവാന്റേതായിട്ടുള്ള ഒരു സമ്മാനമായിട്ട് നമുക്ക് കണക്കാക്കും. സാമാന്യ ജീവസത്തയ്ക്ക് സ്വതന്ത്രമായ ഗ്രഹണശക്തിയോ ചലനശക്തിയോ ഇല്ലെന്ന് ഇത് നിർണായകമായി തെളിയിക്കുന്നു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഇതൊന്നും ഇല്ല, ഭഗവാൻ തന്നത് കൊണ്ട് നമുക്കിതെല്ലാം സ്വന്തമായിട്ടിരിക്കുന്നു. അല്ലാതെ നമുക്ക് ചലിക്കാൻ പറ്റുന്നില്ല, ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പ്രാണനുണ്ടെങ്കിൽ നമുക്കിതൊക്കെ സാധിക്കും അല്ലെ. അപ്പൊ പ്രാണനാണ് ഇവിടെ ഭഗവാന്റെ അംശമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഭഗവാന്റെ സമ്മാനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അല്ലാതെ നമുക്ക് തനിയെ ഇതൊന്നും ചെയ്യാനായിട്ടും സൃഷ്ടിക്കാനൊന്നും പറ്റത്തില്ല. പ്രകൃതി ശക്തിയാൽ നമ്മുടെ അസ്തിത്വത്തെ അഥവാ വർത്തനത്തെ വ്യവസ്ഥീകൃതമാക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് നിസ്സന്ദേഹം അനുഭവപ്പെടുന്നത് പോലെ കാണുന്നവൻ ആരാണോ കാണുന്നത് അവൻ ദ്രഷ്ടാവ്, ആത്മാവും ഇന്ദ്രിയങ്ങളും ദൃശ്യവിഷയങ്ങളും ഭൗതവുമാണെന്ന് നാം പര്യവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് ഈ കാണുന്നതെല്ലാം എന്തായിട്ടാണ് കണക്കാക്കുന്നത്, ആത്മാവും ഇന്ദ്രിയങ്ങളും ദൃശ്യവിഷയങ്ങളും ഭൗതികമാണെന്ന് നാം പര്യവസാനിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്ന ഇതൊക്കെ ഭൗതികമാണെന്നാണ് അല്ലെ. ആരാ അങ്ങനെ വിചാരിക്കുന്ന, ദൃഷ്ടാവ് എന്ന് പറയുന്ന ആര്, കാണുന്ന ആരാണ്, ഒരു
ജീവാത്മാവ്, ജീവസത്ത അല്ലെ. അപ്പൊ അങ്ങനെ ദൃഷ്ടാവിന്റെ ആത്മീയ ഗുണം ഭൗതികമായ ബദ്ധ അസ്തിത്വത്തിന്റെ നിയന്ത്രിതാവസ്ഥയിലുള്ള നമ്മുടെ അസംതൃപ്തിയാൽ പ്രകടമാകുന്നു. അപ്പൊ ദൃഷ്ടാവിന്റെ ആത്മീയ ഗുണം ഭൗതികമായ ബദ്ധ അസ്തിത്വത്തിന്റെ നിയന്ത്രിത അവസ്ഥയിലുള്ള നമ്മുടെ അസംതൃപ്തിയിൽ പ്രകടമാകുന്നു. അപ്പൊ നമ്മൾ എന്താണ് കാണുന്നവൻ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ ആത്മീയ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആ ബദ്ധ അസ്തിത്വത്തിന്റെ നിയന്ത്രിത അവസ്ഥയിലുള്ള അസംതൃപ്തിയിലാണ് കാണപ്പെടുന്നത്. അപ്പോ ഒരാള് ഏതാണ് ഒരു ബദ്ധാത്മാവായിട്ട് ആണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് എപ്പോഴും എന്ത് കാണും? അസംതൃപ്തി കാണും അല്ലെ. ആ അസംതൃപ്തിയാണ് അയാളുടെ ആത്മീയ ഗുണമായിട്ട് കണക്കാക്കുന്നത്. കാരണം എന്താ? ആത്മീയ ഗുണം എന്ന് പറയുമ്പോൾ അയാൾ ശരിക്കും സത്വഗുണത്തിലൊന്നും അല്ലാത്തവർക്കാണ്, രജോ തമോ ഗുണത്തിലുള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ അസംതൃപ്തി വരുന്നത്. അതേസമയം സത്വഗുണത്തിൽ വന്നാല് അയാൾക്കൊരു അസംതൃപ്തിയും വരത്തില്ല. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള അന്തരമാണിത്. ആത്മാവ് യഥാർത്ഥത്തിലെല്ലാം സത്യമായിട്ട് കാണും. ദ്രവ്യം എന്ന് പറയുന്നത് അത് നാശമുഖമാണ്. അത് കാണുന്ന ആളിനെ പോലെ ഇരിക്കും അതിന്റെ അല്ലെ. ആത്മാവ് അല്ലെങ്കിൽ വിവേക ബുദ്ധിയോടെ കാണാനായിട്ട് ശ്രമിച്ചാൽ ഈ ദ്രവ്യമെല്ലാം ഭഗവാന്റെ കൃപയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. നിശ്ചിതമായും എന്നാൽ വ്യക്തമായി പറയേണ്ടതില്ലാത്തതുമായ സാങ്കോപാംഗ വികാസം എന്ന പോലെ ദ്രവ്യത്തിന് ദൃശ്യശക്തിയും ചലനശക്തിയും വികസിച്ചുവെന്ന് അല്പജ്ഞാനപരമായ ചില വിതർക്കങ്ങളുണ്ട്. അപ്പൊ എന്താ പറയുന്നത്? ദ്രവ്യത്തിന് ശക്തിയും ചലനശക്തിയും ദൃശ്യശക്തിയും ഒക്കെ വർദ്ധിച്ചു എന്ന് പറയും. അപ്പൊ ഏതാണ്? മാറ്ററിനുണ്ടെന്നാണ്. മാറ്റർ എന്ന് പറയുന്ന ആത്മാവില്ലാത്ത വസ്തുവാണ് അല്ലെ. ആത്മാവ് ഉണ്ടെങ്കിൽ അതിനെന്താ നമ്മൾ ചിലര് പറയും പാറ വളരുന്നു എന്നൊക്കെ പറയത്തില്ല. അപ്പൊ അതൊക്കെ അദ്വൈതങ്ങളായിട്ടുള്ള വസ്തുക്കളാണ്. അതിലൊന്നും ആത്മാവ് വരുന്നില്ല. അപ്പൊ അവ അങ്ങനെ പറയുന്നത് ആരാണ്? തർക്കിക്കാൻ വേണ്ടിയിട്ടാണ്. അല്പജ്ഞാനികളാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എങ്കിൽ അത്തരം വാദങ്ങളെ അംഗീകരിക്കുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ദ്രവ്യം എവിടെയെങ്കിലും ജീവൻ സൃഷ്ടിച്ചു എന്നതിന് പരീക്ഷണാർത്ഥമുള്ള ഏതൊരു തെളിവുമില്ല. ഇപ്പൊ ദ്രവ്യം ഒരിക്കലും എന്തിന് സൃഷ്ടി കൊടുക്കുന്നില്ല? ജീവൻ ഉള്ള വസ്തുക്കൾക്ക് സൃഷ്ടി കൊടുക്കുന്നില്ല. പാറ പ്രസവിച്ചു, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് പാത്രം പ്രസവിച്ചു എന്ന് അല്ലെ. അപ്പൊ ഇവിടെ പാത്രം പ്രസവിക്കുന്നില്ല. നമ്മൾ കുട്ടിയെ കളിയാക്കിയല്ലേ, പറ്റിക്കുന്നതാണ്. അതേപോലെയാണ് ഇവിടെ. ഞാൻ നിർത്തട്ടെ, എനിക്ക് ഒരു പരീക്ഷ നടത്താനുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഈ പാരഗ്രാഫ് തീർക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഹരേ കൃഷ്ണ. വാചകൽപതരൂപശ്ചാം സുഭാസഞ്ചേവജം പതിദാനം പാവനേശ്യം വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീജയ ശ്രീല പ്രഭാതർ കീജയ ഗുരു മഹാരാജ് കീജയ ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കീജയ ശൗരനിതായ പ്രേമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. വളരെ നീണ്ട നമുക്ക് തീർക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്നു. ഹരേ കൃഷ്ണ.